ഹായ്, പ്രസിസ് മാജിക്കൽ ഫ്ലേവേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചിക്കൻ ചീസ് ബോൾസാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിലേക്ക് ഞാൻ 200 ഗ്രാം ചിക്കൻ, ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും ഒരു നുള്ളു കുരുമുളകും ചേർത്തിട്ട് നന്നായിട്ട് കുക്കറിൽ വേവിച്ചിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു 1/4 കപ്പ് ചീസ്, 1/4 കപ്പ് മല്ലി പുതിന ചെറുതാക്കി മുറിച്ചത്, 1 ടേബിൾ സ്പൂൺ വറ്റൽമുളക് ചതച്ചത്, 1 ടേബിൾ സ്പൂൺ ഒറിഗാനോ പൗഡർ. ഇനി നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് വറ്റൽമുളകും ഒറിഗാനോ പൗഡർ, മല്ലി പുതിന ചെറുതാക്കി മുറിച്ചത്, 1/4 കപ്പ് ചീസ് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കൈ കൊണ്ട് കുഴച്ചെടുത്താലും മതിയേ. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബ്രെഡ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മളത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, 1/4 കപ്പ് ബ്രെഡ് പൊടിച്ചത്, 1/4 കപ്പും കൂടി ചീസ് ഗ്രേറ്റ് ചെയ്തെടുത്തത്, അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ മൈദ പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ അധികം വെള്ളമായി പോവരുത്, കുറച്ച് കട്ടിയിൽ വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. നമ്മൾ ആ ചിക്കന് നന്നായിട്ടൊരു ചെറിയ ബോളുകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. കൈവെള്ളയിൽ വെച്ചിട്ടൊന്ന് പരത്തി നടുവിലൊരു ചെറിയൊരു കുഴി ഉണ്ടാക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചീസും മുളകും കൂടി ചേർത്തത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ട് ഒന്നുകൂടി റോൾ ചെയ്തെടുക്കണം. നമ്മൾ റോൾ ചെയ്തിട്ടുള്ള ആ ചിക്കൻ ബോൾസ് ഒന്ന് മൈദമാവിൽ മുക്കി നമുക്ക് ബ്രെഡ് പൊടിയിൽ ഒന്ന് റോൾ ചെയ്തെടുക്കാം. എല്ലാ ബോൾസും നമ്മൾ ഇങ്ങനെ വേണം തയ്യാറാക്കിയെടുക്കാൻ. നമുക്കിത് നല്ല ചൂടായ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തായാലും കുഴപ്പമില്ല. നമുക്കിത് ഓരോ ബോൾസും ഇട്ടിട്ട് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സ് ആയിട്ടോ നമുക്ക് സ്റ്റാർട്ടറായിട്ടോ എന്തായിട്ടും എടുക്കാം കേട്ടോ. അത്ര നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണിത്. നമുക്ക് മെല്ലെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുതേ, പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ലൊരു ബ്രൗൺ കളറായിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ചീസ് ബോൾസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. താങ്ക് യു ഫോർ വാച്ചിങ്.